ഇന്ന് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഇസുസുവിന്റെ തന്നെ ഒരു BS3 ബസ്സാണ്. അതിഗംഭീരമായ ഒരു 7 ലിറ്റർ ബസ്സിന്റെ ഈ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. 2008-09 കാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് ഇറങ്ങിയ ലക്ഷറി കാറ്റഗറിയിൽ വരുന്ന ഒരു വണ്ടിയായിരുന്നു ഇസുസു. വോൾവോയും ലെയ്ലാൻഡും ടാറ്റയൊക്കെ അരങ്ങുമാടിരുന്ന ആ കാലത്ത് ഇന്ത്യയിലേക്ക് വന്ന് എന്നാൽ പ്രൈസിന്റെ ഒക്കെ വലിയ പ്രശ്നം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകേണ്ടി വന്ന ഒരു ബസ്സാണ് ഇസുസുയുടെ നമ്മൾ ഇന്ന് ഈ കാണുന്ന LT-134 എന്ന് പറഞ്ഞ ഒരു ബസ്. 230 HP പവറും അതുപോലെ തന്നെ 700 Nm ടോർക്കോട് കൂടിയ പവർഫുൾ ആയിട്ടുള്ള ഒരു 7 ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്കകത്തുള്ളത്. കൂടാതെ തന്നെ ഇതൊരു ബാക്ക് എഞ്ചിൻ എയർ സസ്പെൻഡഡ് ബസ് ആയതുകൊണ്ട് തന്നെ യാത്രാ സുഖമാണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിരിക്കുന്നതും. ഗംഭീരമായിട്ടുള്ള സീറ്റും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റവും ലക്ഷറി ആയിട്ട് തന്നെ കൊടുക്കാൻ ആ ഒരു സമയത്ത് ഇസുസുവിന് സാധിച്ചു. ഈ ഒരു വാഹനത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും നിങ്ങൾ സ്വന്തം വിഷ്ണു കൊടുർ സൈനിങ് ഔട്ട് ഫ്രം മോട്ടോസ്.